സെലിബ്രിറ്റീസ് വെൽക്കം ടു മൂവി മലയാളി. നമ്മൾ ഇന്ന് ഗസു ഐ എന്ന ഡ്രാമയുടെ 15th എപ്പിസോഡാണ് കാണാൻ പോകുന്നത്. എപ്പിസോഡിന്റെ തുടക്കത്തിലാണെങ്കിലോ നമ്മുടെ അനയൻകുട്ടൻ അവിടെ വരുന്നത് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അവരുടെ പ്ലാൻ തന്നെ അങ്ങ് ഇല്ലാതായി പോകുമായിരുന്നു. അനയൻകുട്ടൻ എന്നിട്ട് ദേഷ്യത്തോട് വന്നിട്ട് ജീനോട് പറയുകയാണ്, നീ എന്ത് ദുഷ്ടനാട, നീ ഇത്രയും നാളും സോങ്ങിനെ ചീറ്റ് ചെയ്യുമല്ലായിരുന്നോ, അവളായിട്ട് നീ ഇങ്ങനെ ഡ്രാമ ചെയ്ത് നടക്കുമല്ലായിരുന്നോ, ഇങ്ങനെ ഈ ജിങ്കിനെ വെച്ചോണ്ടിരുന്നിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി സംസാരിക്കുക കേട്ടോ. ഇവനാണെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല, ഇവനിങ്ങനെ മിണ്ടാതെ എല്ലാം കേട്ട് നിൽക്കുകയാണ്. ഇതൊക്കെ പുറത്തു നിന്ന് കണ്ടുകൊണ്ടിരുന്ന നമ്മുടെ പെണ്ണാണെങ്കിൽ ഓടി വന്നിട്ട് തകർത്ത് അഭിനയിക്കുകയാണ്. നീ എന്നെ ചതിച്ചില്ലേടാ, ഇത്രയും കാലമായിട്ട് ഞാൻ നിന്നെ വിശ്വസിച്ചൊക്കെ വെറുതെയായി, എന്തിനു വേണ്ടിയായിരുന്നു ഇവള് നിന്റെ കളിക്കൂട്ടുകാരി എന്നൊക്കെ അല്ലേ പറഞ്ഞു നടന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഇങ്ങനെ ഇട്ട് ചീത്ത പറയുക കേട്ടോ. ഇവൻ എന്നിട്ട് അതുപോലെ തന്നെ തകർത്ത് അഭിനയിക്കുന്നുണ്ട്. എന്നിട്ട് ഇവളാണെങ്കിൽ അവനെ വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അവനാണെങ്കിൽ സോങ്ങിനോട് ചോദിക്കുകയാണ്, എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ അഭിനയം എന്ന്. അപ്പൊ അവൾ പറയുന്നതോ, ആ സ്ക്രിപ്റ്റിൽ ഇല്ലാത്ത പോലെയൊക്കെ അല്ലേ അഭിനയിച്ചു കൂട്ടിയത്, അതുകൊണ്ട് തന്നെ നിനക്ക് ഇന്ന് ലഞ്ച് ഇല്ലാന്ന്. അത് കഴിഞ്ഞിട്ട് ഇവൻ പറയും, ഇനി എന്താ അടുത്ത പ്ലാൻ നിന്റെ എന്ന് ചോദിക്കുന്നു. ഇനി നമുക്ക് എത്രയും പെട്ടെന്ന് ആ സ്പൈനെ കണ്ടെത്തണം, അതിനി നമുക്ക് ഇങ്ങനെ തന്നെ അഭിനയിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നു. ഇതേ സമയം ജി ആകട്ടെ, ആ എനിക്ക് നിന്റെ ഇനി ഒന്നും കേൾക്കണ്ടാടി എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അവിടെ നിന്ന് ഒച്ച ഉണ്ടാക്കി പോവുകയാണ്. അപ്പൊ അതിലൂടെ പോകുന്നവരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടോ, അയ്യോ ഇവര് തമ്മിൽ എന്താന്നൊക്കെ ഇങ്ങനെ പെറുപെറുത്ത് പോകുന്നുണ്ട്. അപ്പൊ സോങ് ഇങ്ങനെ ഓർക്കണോ, ഇത്രയും പെട്ടെന്ന് തന്നെ നീ അഭിനയിക്കാൻ തുടങ്ങിയോ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ നടന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ജിയാൻ കുറെ തന്നെ കോഫി വാങ്ങാൻ പറഞ്ഞേച്ചില്ലേ, അവനാണെങ്കിൽ എല്ലാം വീഡിയോ എടുത്ത് അവർക്ക് എല്ലാവർക്കും ഓഫീസിൽ ചെന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അവരുടെ കൂടെ തന്നെയാണെങ്കിൽ ഇവരെ സസ്പെക്ട് ചെയ്യുന്ന ഗ്യാങ് ഇത് കാണുന്നുണ്ട്. അതിലൊരു പെണ്ണില്ലേ, അവളുടെ പേരാണ് കാങ്. അവളാണെങ്കിൽ വാഷ്റൂമിൽ നിന്ന് വന്നത് ഇത് കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. നമുക്കറിയില്ല ഇവളാണോ ഇനി ആ ഗ്യാങ്ങിൽ തന്നെ വേറെ ആരെങ്കിലും ആണോ എന്ന് നമുക്കിനി കണ്ടറിയാം. സോങ്ങുമായിട്ട് വഴക്കുണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ ജി പോകുന്നത് ആ കണ്ണാടി ചെറുക്കനും നമ്മുടെ സിയും ഇരിക്കുന്ന ഒരു വാനിലേക്കാണ്. അവരെല്ലാം CCTV ഇങ്ങനെ ക്യാച്ച് ചെയ്തിട്ട് കൺട്രോളിലാക്കി വെച്ചിരിക്കല്ലേ. അപ്പൊ അവരാണെങ്കിൽ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ സോങ് ആണെങ്കിൽ ആ സ്ഥലത്ത് തന്നെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്ന പോലെ അഭിനയിക്കുകയാണ്. അപ്പത്തേക്കും ദേ വരുന്നു അങ്ങോട്ട് ക്യാങ്. അവളാണെങ്കിൽ വന്നതും ഇങ്ങനെ പറയുന്നുണ്ട്, കുഴപ്പമില്ല നീ വിഷമിക്കേണ്ടെന്നൊക്കെ. അപ്പൊ അവളിങ്ങനെ പറയുന്നുണ്ട്, ഞാനിത് ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇവനിങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയാണ്. എന്നിട്ട് പിന്നെ അടുത്തതായിട്ട് കാണിക്കുന്നത് ഇവരാണെങ്കിൽ ഒരു ബാറിലിങ്ങനെ ഡ്രിങ്ക്സ് അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ സോങ് ആണെങ്കിൽ വിഷമിച്ച് ഇങ്ങനെ കുറേ അടിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ അവൻ്റെ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. പിന്നെ കുറേ നേരത്തിൻ്റെ സംസാരത്തിന് ശേഷം ക്യാങ് ആണെങ്കിൽ അവളെ താനി സ്വഭാവം കാണിക്കുകയാണ്. ഇവളാണെങ്കിൽ ജീനെ കുറിച്ച് കുറേ കുറ്റങ്ങൾ നമ്മുടെ സോങ്ങിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് കൺഫേം ആവും ഇത്രയും നാൾ അവരെ സസ്പെക്ട് ചെയ്തുകൊണ്ടിരുന്ന ആ സ്പൈ ക്യാങ് ആണെന്ന്. അപ്പോഴത്തേക്ക് അവൾ പിന്നെയും അങ്ങോട്ട് ഓവറായിട്ട് അങ്ങ് എന്താണ് ഡ്രാമ കളിക്കുകയാണ്. എന്നിട്ട് ഇവളാണെങ്കിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനിത് ഒട്ടും പ്രതീക്ഷിച്ചില്ല, അതാണ് ഇതാണ് ഞാൻ ഇനി എന്ത് ചെയ്യുന്നൊക്കെ. അപ്പോഴത്തേക്കും പുള്ളിക്കാരി ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും നിനക്കൊരു വഴി പറഞ്ഞുതരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഈ ഡീറ്റെയിൽ മൊത്തം അങ്കിളിൻ്റെ അടുത്തേക്ക് പോയിട്ട് അതേപോലെ അവൾ പറഞ്ഞു കൊടുക്കുകയാണ്. നിന്റെ പണി കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങൾ നീ കൺട്രോൾ ചെയ്യുകയും ഇവളെ എങ്ങനെയും നിന്റെ വലയത്തിലാക്കുകയും ആ കാര്യങ്ങളൊക്കെ എന്നോട് വന്ന് പറയണമെന്നും അങ്കിൾ ഇവളോട് പറഞ്ഞു വിടുകയാണ്. പിന്നെ നമ്മൾ കാണുന്നതോ നമ്മുടെ സോങ് ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിൽ വന്ന് കയറുകയാണ്. അവൾ എന്നിട്ട് ഇവിടെ നടന്നു പോകുമ്പോൾ തന്നെ ഇവനിങ്ങനെ പുറകെ വന്ന് കണ്ണുകൊത്തി പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ടാണെങ്കിൽ പറയും, നീ എന്തൊക്കെയാണ് അവളോട് പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ട് ഇവർ രണ്ടുപേരും അതിനെക്കുറിച്ച് സംസാരിക്കുമായിരിക്കും. എന്നിട്ടാണെങ്കിൽ ഇവളാണെങ്കിൽ അവൻ്റെ ആ റിങ്, അതായത് മാരേജ് റിങ് ആണെങ്കിൽ ഊരിയെടുക്കുക. ഇനി ഇതിൻ്റെ ആവശ്യമില്ല, നമുക്ക് കുറച്ചുകൂടെ അവർക്ക് ഓരോന്ന് പറയാൻ കൊടുക്കാന്ന് പറഞ്ഞിട്ട് റിങ് ഊരിയിട്ട് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് പിറ്റേ ദിവസം ഓഫീസിലെത്തിയ ജിയുടെ കയ്യിൽ റിങ് കാണാത്തതുകൊണ്ട് അവിടുത്തെ ഒരു പെണ്ണാണെങ്കിൽ മറ്റെല്ലാവരോടും പറയണം, നീ കണ്ടോ നീ കണ്ടായിരുന്നോ, ജിയുടെ ആണെങ്കിൽ കയ്യിൽ ആ മാരേജ് റിങ് ഇല്ല, അവർ തമ്മിൽ എന്തായാലും ഡിവോഴ്സ് ആവുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പരദോഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ട് നമ്മുടെ ക്യാങ് ആണെങ്കിൽ ഒരു ചിരിയൊക്കെ ചിരിക്കുന്നുമുണ്ട്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ അനിയൻകുട്ടനാണെങ്കിൽ കോൾ അടിച്ചിരിക്കുകയല്ലേ. അവനാണെങ്കിലോ ഇവർ തമ്മിൽ എങ്ങനെയും പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് ചെയ്തിട്ട് ഇവളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അതിനുവേണ്ടി ഇവൻ ഇങ്ങനെ എന്തോ കാര്യമായിട്ട് ഓരോന്ന് ടൈപ്പ് ചെയ്തോ എന്തൊക്കെയോ ഇങ്ങനെ ചെയ്യാട്ടോ. ഓ പെടലി വേണിക്കണോ, കൈ വേണിക്കണോ, തോള് വേണിക്കണോ, എന്നിട്ട് ഇവൻ ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് ഭയങ്കര കഷ്ടപ്പെട്ട് ഉറങ്ങാതിരുന്ന് ചെയ്യാട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇവൻ്റെ ചേട്ടൻ വന്ന് നോക്കുമ്പോഴാണ് ഇവൻ ഇങ്ങനെ കാര്യമായിട്ട് ചെയ്യുന്നതല്ലേ കാണുന്നത്. എന്തെങ്കിലും ബിസിനസ്സുകാരനാണെന്ന് ആലോചിച്ച് പുള്ളിക്കാരനാണെങ്കിൽ അതേപോലെ തന്നെ പോകുന്നുണ്ട്. പിന്നെ ഇവൻ ഇങ്ങനെ ചെയ്ത് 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 പിന്നെ നമ്മളെ കാണിക്കണം ഇവൻ ഇത്രയും കഷ്ടപ്പെട്ട എന്താണെന്നറിയാം, നമ്മുടെ സോങ്ങിന് വേണ്ടിയിട്ട് ജീനെ കുറ്റക്കാരനാക്കിയിട്ട് ഒരു പോസ്റ്റർ തയ്യാറാക്കിയായിരുന്നു ഇത്രയും നേരം ആ പൊട്ടൻ.
എന്നിട്ട് അതൊക്കെ കൊണ്ട് രാവിലെ തന്നെ സോങ്ങിനെ കാണാൻ വേണ്ടി അവൻ പോവുകയാണ്. കോളിംഗ് ബെല്ല് കേട്ടത് നമ്മുടെ പെണ്ണാണെങ്കിൽ ജി ആണെന്ന് ഓർത്ത് ഓടി വരികയാണ്. അപ്പതേണ്ടേ, ഇവനാണ് വന്നിരിക്കുന്നത്. നിനക്ക് വേണ്ടിയിട്ട് ഞാൻ രാത്രി മൊത്തം ഉറക്കം ഒളിച്ച് ഞാനാണെങ്കിൽ ഡിവോഴ്സിനുള്ള കാര്യങ്ങൾ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, നീ നോക്കു എന്ന് പറയുന്നുണ്ട്. ഇവളാണെങ്കിൽ പറയും എനിക്കിതൊന്നും കാണേണ്ട, നീ ഒന്ന് പോന്ന് പറഞ്ഞിട്ട് ഇവനെ ഇങ്ങനെ ആട്ടി വിടുകയാണ്. ഈ ടൈമിൽ തന്നെ സോങ്ങിനെ കാണാൻ വേണ്ടിയിട്ട് ജിയാങ്കും ജിയും കൂടെ അങ്ങോട്ട് എത്തുകയാണ്. അപ്പൊ ഇതെല്ലാം കണ്ടിട്ടാണെങ്കിൽ ജിയാങ്ക് ഇങ്ങനെ പറയണ, കണ്ടോ നീ ഇല്ലാത്തതുകൊണ്ട് രാത്രി അവൾ ആരെയോ കയറ്റിയിട്ട് ഇപ്പതേ പുറത്താക്കാന്നൊക്കെ. അപ്പൊ ഇത് കേട്ടിട്ട് നമ്മുടെ ജിക്കാണെങ്കിൽ സഹിക്കാൻ പോലും പറ്റിയില്ല. അവൻ അവിടെ ഇറങ്ങു പോലും ചെയ്യാതെ നീ വണ്ടി എടുക്കാം നമുക്ക് ഓഫീസിൽ പോവാന്ന് പറയുകയാണ്. എന്നിട്ട് അവനാണെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ്. ഇവർ തമ്മിലൊന്ന് റൊമാൻസ് ആയി വരുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും അല്ലേ. അവനെ പുറത്താക്കിയ ശേഷം ഇവളാണെങ്കിൽ ഓഫീസിലോട്ട് എത്തുകയാണ്. അടുത്ത പ്ലാൻ അവർ വർക്കൗട്ട് ആക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ജി ആണെങ്കിലും ദേഷ്യത്തോടെ അവളെയും വലിച്ചുകൊണ്ട് അവൻ്റെ ഓഫീസ് റൂമിലോട്ട് കയറുകയാണ്. എന്നിട്ട് എല്ലാം അടച്ചിട്ടിട്ടാണെങ്കിൽ ഭയങ്കര ഒച്ചയും ബഹളം കാണിക്കണം. അപ്പത്തേക്ക് അവിടെയുള്ള കൊളീഗ്സ് എല്ലാവരും കൂടെ വന്നിട്ട് ഇങ്ങനെ ചെവിയും കോർത്തിരിക്കുകയാണ്, എന്തൊക്കെയാണ് അവിടെ നടക്കുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ജിയാങ്കും ഉണ്ട് കേട്ടോ. എന്നിട്ട് ഇവിടെയാണെങ്കിൽ എല്ലാ സാധനവും താഴോട്ട് ഇങ്ങനെ എറിഞ്ഞൊക്കെ ഉടച്ചും പൊട്ടിച്ചും ഒക്കെ ഇങ്ങനെ ഒച്ചപ്പാട് ഇങ്ങനെ എല്ലാവരും കാണിക്കും കേട്ടോ. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട്, ഇനി മതി ഇതൊക്കെ മതി ഇതൊക്കെ. എന്നിട്ട് അപ്പം തന്നെ എല്ലാം സെറ്റാണെന്നൊക്കെ പറഞ്ഞ് ഇനി നമുക്ക് ഇനിയും ആക്ടിങ് തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇവളാണെങ്കിലും ആ ഓഫീസ് റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ എല്ലാവരും ഇങ്ങനെ കാതോർത്ത് നിൽക്കുന്നതാണ് കാണുന്നത്. സോങ് ആണെങ്കിലും ആരോടൊന്നും പറയാതെ തന്നെ വാഷ്റൂമിലോട്ട് പോയിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ കാങ് അങ്ങോട്ട് വരികയാണ്. ഇതാണല്ലോ ഇവർക്ക് വേണ്ടതും. എന്നിട്ട് വന്നിട്ടാണെങ്കിൽ പറയുന്നുണ്ട്, വിഷമിക്കേണ്ട, നമ്മളിങ്ങനെ വിചാരിച്ചൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെയും നമ്മുടെ ജീനെ കുറിച്ച് കുറ്റം ഇങ്ങനെ പറയാം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇവളിങ്ങനെ പറയുന്നുണ്ട്, ജി കാണിച്ചൊക്കെ നമുക്ക് ഇങ്ങനെ തെളിവായിട്ട് എടുക്കണമെങ്കിൽ അവൻ എവിടെയൊക്കെ പോകുന്നൊക്കെ നോക്കണമെങ്കിൽ ഒരു ആപ്പ് അവൻ്റെ ഫോണിലോട്ട് കയറ്റിയാൽ മതിയെന്ന്. അപ്പം അവളിങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് അത് ചെയ്യണം എന്നുണ്ട്, നീനെ സഹായിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പത്തേക്ക് ഇവൾക്ക് സന്തോഷമാണ്, കാരണം ഇവളുടെ വലയത്തിലാണെങ്കിൽ സോങ് വീണു എന്ന്. എന്നിട്ടാണെങ്കിലോ ഇവരെല്ലാവരും കൂടി, അതായത് നമ്മുടെ കണ്ണാടി ചെറുക്കനും സിയും ജിയും നമ്മുടെ ഷെന്നും എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്നിട്ട് ആ ബേസ്മെൻറ്റിലിരുന്ന് പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ ഇവരുടെ ഇപ്പോഴത്തെ പ്ലാൻ എന്ന് പറഞ്ഞത് നമ്മുടെ ക്യാങ് ഇപ്പോൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് അവർ ഹാക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ സി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതപ്പോൾ അവൾക്ക് മനസ്സിലാകില്ലേ എന്ന്. അപ്പോൾ അതിന് മറുപടിയായിട്ട് നമ്മുടെ കണ്ണാടി ചെറുക്കൻ പറയുന്നത്, ഞാൻ വലിയ പ്രോയാണ്, അങ്ങനെയൊന്നും അവൾക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ ഇങ്ങനെ എല്ലാം ചെയ്തിട്ടാണെങ്കിൽ അവർക്കത് കൊടുക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഇവൻ വേറൊരു സൂത്രം കൂടെ ഒപ്പിക്കുന്നുണ്ട്, നമ്മുടെ ജിയുടെ ആണെങ്കിൽ ഫോണിലുള്ള എല്ലാ ഡാറ്റയും എല്ലാം കളക്ട് ചെയ്തിട്ട് ഒരു പെൻ ഡ്രൈവറിലാക്കിയിട്ട് നമ്മുടെ സോങ്ങിന് കൊടുക്കുകയാണ്. അപ്പൊ സോങ് ഇങ്ങനെ പറയുന്നു, നീ എന്തിനിങ്ങനെയൊക്കെ ചെയ്തേന്ന്. അപ്പൊ അവൻ പറയുന്നതോ, നിന്നെ കുറിച്ച് അവൻ അന്വേഷിച്ചൊക്കെ ഇതിലുണ്ട്, ഞാനിപ്പോ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്, നീ എന്തായാലും ഇതൊക്കെ വാച്ച് ചെയ്യ്, എന്നിട്ട് നീ എന്നോട് പറയണം എന്ന് പറഞ്ഞിട്ട് ഇത് അവൾക്ക് കൊടുത്തിട്ട് പോവാണ്. ഇവൾ എന്നിട്ട് റൂമിൽ വന്നിട്ട് ഇത് നോക്കണോ, ഒരാളുടെ ഫോണിലുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത് ശരിയല്ലല്ലോ, ഇങ്ങനെ ചെയ്യൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൾ ഇങ്ങനെ ഓർക്കുന്നുണ്ടെങ്കിൽ പിന്നെ രണ്ടും കൽപ്പിച്ച് അവൾ അത് കുത്തി നോക്കുകയാണ്. അപ്പം നോക്കുമ്പോഴതാ ഇവളുടെ കുറേ ഫോട്ടോസ് ഉണ്ട്, അതും അഗ്ലി ആയിട്ട് അവളിങ്ങനെ ഓരോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവനിങ്ങനെ എടുക്കുന്നത്. എന്നിട്ട് ഇവളാണെങ്കിൽ അയ്യേ ഇതൊക്കെ എന്ത് ഇവനിങ്ങനെ എടുത്ത് വെച്ചിരിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം തന്നെ താഴോട്ട് ഓടിപ്പോയിട്ട് അവൻ്റെ ഫോൺ തരാൻ പറയണം. ജി എന്നിട്ട് അപ്പം തന്നെ കൊടുക്കുന്നുണ്ട്, നോക്കിയിട്ടാണ് നീ എന്തിനു ഇങ്ങനത്തെ എൻ്റെ അഗ്ലി ആയിട്ടുള്ള ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിരിക്കണേന്നൊക്കെ ചോദിക്കുമ്പോൾ അവൻ പറയുന്നതോ, ഇതോ അഗ്ലി ഇത് നല്ല ഭംഗിയുണ്ട് ഇതിൽ നിന്നെ കാണാന്നൊക്കെ, ഇതോ നിൻ്റെ എന്താ ബ്യൂട്ടി സെൻസ് ഇങ്ങനെയാണോന്നൊക്കെ ചോദിച്ചിട്ട് ഇവളിങ്ങനെ കലിപ്പിൽ തുള്ളുക കേട്ടോ. എന്നിട്ട് അതൊക്കെ അവളെ ഇങ്ങനെ പിടിച്ച് ഡിലീറ്റ് ആക്കുകയാണ്. അപ്പോൾ അവൻ പറയണേ, ഡിലീറ്റ് ആക്കലേ ഡിലീറ്റ് ആക്കലേന്ന്. ആഹാ ഡിലീറ്റ് ആക്കണേ, എന്നാൽ നിൻ്റെ ഇങ്ങനത്തെ എടുത്തരാന്ന് പറഞ്ഞിട്ട് ഇവളാണെങ്കിൽ അവൻ്റെ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. നല്ല രസം. ഇപ്പോൾ ചില സമയത്ത് ഇവരുടെ ഓരോ മൊമെൻറ്റ്സ് കാണുമ്പോൾ നല്ല രസമായിരിക്കും, പക്ഷേ എന്തേലും മഴയ്ക്ക് എവിടെ നേലൊക്കെ എപ്പോഴേലൊക്കെ വരും, അതാണ് കുഴപ്പം. പിന്നെ നമ്മളെ കാണിക്കുന്നതോ അങ്കിളിനെയും കാങ്ങിനെയാണ്. അവരിങ്ങനെ ഗൂഢാലോചന ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇത്രയും നാളെ നീ എനിക്ക് വർക്ക് ചെയ്തതിന് താങ്ക്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എമൗണ്ട് ആണെങ്കിൽ ചെക്ക് എഴുതി കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇത്രയും കാര്യങ്ങൾ അറിയാൻ സാധിച്ചു, അതുകൊണ്ട് തന്നെ ഇനി അവന് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവൻ ആ ബെറ്റ് ഫെയിലാകും എന്നൊക്കെ ഇവർ തീരുമാനമെടുക്കുകയാണ്. നമുക്കൊക്കെ ഇനി കണ്ടറിയാം അല്ലേ. പിന്നെയാണെങ്കിൽ പിറ്റേ ദിവസമാണെങ്കിൽ നമ്മുടെ ജിയും അതുപോലെ തന്നെ നമ്മുടെ അനിയൻകുട്ടനും കൂടി ആ പ്രപ്പോസലിന് വേണ്ടി വരികയാണ്. ആദ്യം നമ്മുടെ അനിയൻകുട്ടൻ്റെയാണ്, അത് കഴിഞ്ഞിട്ട് ജിയുടെയും. അനിയൻകുട്ടൻ നല്ലതുപോലെ തന്നെ അത് പ്രപ്പോസ് ചെയ്യുന്നുണ്ട്. ജിയുടെ പേര് വിളിച്ചതും അവനങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും ഒരു കോൾ വരികയാണ്, ആരാന്നൊന്നും നമ്മളെ കാണിക്കുന്നില്ല. ഇത് കേട്ടതും അവനങ്ങോട്ട് ചെറുതായിട്ടൊന്ന് ഷോക്ക് ആവുന്നുണ്ട്.
എന്നിട്ട് അതാണെങ്കിൽ ജിയാങ്കിനോട് പറയുന്നുണ്ട്. അതിനുശേഷം പ്രപ്പോസ് കഴിഞ്ഞു വരുന്ന നമ്മുടെ അനിയകുട്ടനോട് ഇവൻ അത് പറയുമ്പോഴത്തേക്ക് ഇവന്റെ മുഖത്ത് പുച്ഛാണ് ആദ്യം കാണുന്നത്. പിന്നെ ജിയാങ് പോയി കഴിയുമ്പോഴത്തേക്കും ഇവൻ ഇങ്ങനെ ചിന്തിക്കുകയാണ് അതിനെ കുറിച്ച്. അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ഇങ്ങനെ അങ്കിളിനെയും ചെയർമാനൊക്കെ കാണിക്കുകയാണ്. ഇവരിങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്യാണ് ഇതിൻ്റെ റിസൾട്ടിന് വേണ്ടി. പക്ഷെ റിസൾട്ട് ആണെങ്കിലും നമുക്ക് അനുകൂലമായിട്ടല്ല വരുന്നത്. അതിലാണെങ്കിൽ നമ്മുടെ ജി ആണെങ്കിൽ ഫെയിലാവുകയാണ്. വേറെ ഇവർ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കമ്പനിക്കായിരിക്കും അത് കിട്ടുക. അനിയൻകുട്ടനൊന്നും കിട്ടുന്നില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ ഓഫീസിൽ വരുന്ന ജിയിനോട് ചെയർമാൻ പറയുകയാണ് നിന്റെ എക്സ്പ്ലനേഷൻ പറയാൻ. അപ്പം അവനാണെങ്കിൽ എനിക്കൊരു എക്സ്പ്ലനേഷനും ഇല്ല എന്ന് പറയുന്നു. അപ്പം തന്നെ നമ്മുടെ അങ്കിളാണെങ്കിൽ അവൻ ആ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ പറയുകയാണ്. കാരണം ഇവൻ ഇതിൽ ഫെയിലാവുകയാണെങ്കിൽ ഇവിടെ വിട്ട് പോകാനുള്ളത്. അപ്പം തന്നെ അവനെ ഒന്നും ആലോചിക്കാതെ സൈൻ ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളൊക്കെ ഇനി അന്ത വിട്ട് നോക്കുക അല്ലേ, എന്താ ഇപ്പോൾ ഉണ്ടാവണമെന്ന് ഒന്നും നമുക്കങ്ങ് മനസ്സിലാവുന്നില്ല. ഇനി ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. ഇതൊന്നും അറിയാതെ നമ്മുടെ സോങ്ങും ഫ്രണ്ട്സും ആണെങ്കിൽ അവിടെ ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡും കളിച്ചുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത്. പിന്നെ ഇങ്ങനെ അവരിങ്ങനെ ഈ ന്യൂസ് അറിയുമ്പോഴാണ് ഇവൾ അങ്ങോട്ട് ഓടി ചെല്ലുന്നത്. നോക്കുമ്പോൾ തന്നെ മീഡിയാസ് മൊത്തം നമ്മുടെ ജീനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ഒന്നല്ല ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്താണ് നിങ്ങളിങ്ങനെ ഫെയിലാവാൻ കാരണം എന്താ, നിങ്ങൾ ഡിവോഴ്സിനെ കുറിച്ച് എന്തായി, അങ്ങനെ ഒരു കൂട്ടം ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അപ്പോഴത്തേക്കും ഇവൻ ഒന്നും പറയാതെ പോകുന്നുണ്ട്. അപ്പോഴാണ് ഇവരെല്ലാവരും കൂടി കാണുന്നത്, നമ്മുടെ സോങ് അവിടെ നിൽക്കുന്നത്. എല്ലാവരും അങ്ങോട്ട് പോയിട്ട് പിന്നെയും റിപ്പീറ്റ് അടിച്ച് അവനോട് ചോദിച്ചു തന്നെ ഇവളോടും ചോദിക്കുകയാണ്. എന്നിട്ട് ഇവളിങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഇവളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ജീ വന്നിട്ട് ഇവളെ കൈ പിടിച്ച് കൂട്ടിയിട്ട് പോവുകയാണ്. ഇവരുടെ ചോദ്യങ്ങൾ സഹിക്കാൻ പറ്റാതെ നമ്മുടെ സോങ് ആണെങ്കിൽ അവനിങ്ങനെ തിരിച്ച് നിർത്തിയിട്ട് കിസ് ചെയ്യുകയാണ്. പിന്നെ അവർക്ക് ഒന്നും ചോദിക്കാനല്ല, അതൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അങ്ങോട്ട് പോകുകയാണ്. അപ്പം ഇതെല്ലാം കണ്ട് ഒരു സൈഡ് നമ്മുടെ അനിയൻകുട്ടനാണെങ്കിൽ വിഷമിച്ചതൊക്കെ കണ്ട് നിൽക്കട്ടെ, അവന് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റില്ല. അവൻ്റെ മുഖം കണ്ടാൽ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് നമ്മുടെ സോങ് ആണെങ്കിൽ ജീനെ കൊണ്ടൊരു സ്ഥലത്ത് വന്ന് നിർത്തുകയാണ്. എന്നിട്ട് ഇങ്ങനെ മോട്ടിവേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എടാ സാരല്ല പോട്ടെ, ഒരു ബെറ്റല്ലേ ഫെയിലായുള്ളൂ, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ കാണിച്ച് ജീവിക്കുക, ആരുടെ കീഴിലൊന്നും നമുക്കിനി പണിയൊന്നും വേണ്ട, എന്തിനാ ഇങ്ങനെ ടെൻഷനൊക്കെ അടിച്ച് ജീവിക്കണം, അതൊക്കെ സെറ്റാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് മോട്ടിവേ കേട്ടോ. അപ്പോൾ ഇവനിങ്ങനെ പറയുന്നുണ്ട്, എനിക്കങ്ങനെ ബെറ്റ് തോറ്റതിലല്ല, പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു കോൾ വന്നായിരുന്നു, അതൊരു കാരണം കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ബെറ്റ് തോറ്റതെന്നൊക്കെ പറയുന്നുണ്ട്. അത് എന്ത് കാരണമായിരിക്കും എന്ന് നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. അടുത്ത എപ്പിസോഡുമായി കാണാം. ബൈ.